ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് മാർച്ച് മാസം 28-ാം തീയതി വലിയ നോമ്പിൻ്റെ 5-ാമത്തെ ആഴ്ചയിലെ അവസാന ദിവസമായ ശനിയാഴ്ചയിലാണ് നാം. ഒരു പുരോഹിതൻ ഒരു കൊച്ചിടവയിൽ ധ്യാനിപ്പിക്കുന്നതിനിടയ്ക്ക് കുടുംബജീവിതത്തിന്റെ ഭദ്രതയെക്കുറിച്ചും വിശുദ്ധയെക്കുറിച്ചും നിർമ്മലതയെക്കുറിച്ചും ദൃഢതയെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് ഇപ്രകാരം ചോദിച്ചു: ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്ന് ധ്യാനത്തിനിടയ്ക്ക് ദൈവം നിങ്ങൾക്കൊരു അവസരം തരികയാണെന്ന് കരുതുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ദൈവം അവസരം തരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് സ്വന്തം ജീവിത പങ്കാളിയെ മാറ്റി ഒരു നല്ലൊരു ജീവിത പങ്കാളിയെ, മെച്ചപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ആഗ്രഹമുണ്ട്? അങ്ങനെ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്കുക. കേട്ടിട്ട് ആരും തന്നെ കൈവക്കിയില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതൊരു തമാശയായിട്ട് കരുതിയാൽ മതി, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും അതിൻ്റെ ഉത്തരമെന്ന്. ഉടനെ കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് കൈവക്കി. അതുകൊണ്ട് വേറെയും കുറേ ചേട്ടന്മാർ കൈവക്കി. അതുകൊണ്ട് കുറേ ചേച്ചിമാർ കൈവക്കി. അങ്ങനെ എല്ലാവരും കൈവക്കി വന്നപ്പോൾ ആ ഇടങ്ങളിൽ ധ്യാനം കൂടാൻ വന്ന എല്ലാവരും തന്നെ കൈവക്കി. പക്ഷെ അച്ഛൻ ആൾക്കാരിൽ നോക്കുമ്പോൾ അതിനിടയിൽ ഒരു ചേട്ടൻ മാത്രം കൈവക്കിയിട്ടില്ല. അച്ഛന് വലിയ അത്ഭുതം തോന്നി, ആദരവും തോന്നി. അച്ഛൻ ആ ചേട്ടനെ ആൾക്കാരിലേക്ക് വിളിപ്പിച്ചു. ആ ചേട്ടനോട് പറഞ്ഞു, ഈ തമാശയ്ക്ക് പോലും സ്വന്തം ജീവിത പങ്കാളിയെ മാറ്റാൻ ആഗ്രഹിക്കാത്ത ചേട്ടൻ്റെ സ്നേഹം വളരെ വലുതാണ്. ആ സ്നേഹത്തിന്റെ രഹസ്യം എന്താണെന്ന് ഞങ്ങൾക്കും അറിയാൻ താല്പര്യമുണ്ട്. എനിക്കും ഈ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി അതൊന്നും ഞങ്ങളോട് പറയാമോ? ചേട്ടൻ പറഞ്ഞു, ആ മൈക്ക് ഓഫ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയാം. ധ്യാനിപ്പിച്ചുകൊണ്ടിരുന്ന മൈക്ക് ഓഫ് ചെയ്ത് അച്ഛൻ ആ ചേട്ടനെ കേട്ടു. ആ ചേട്ടൻ പറഞ്ഞു, അച്ഛോ, പലതവണ എൻ്റെ കൈ പൊങ്ങി വന്നതാണ്. പക്ഷേ എൻ്റെ സ്വന്തം ഭാര്യയെ പേടിച്ചിട്ട് ഞാൻ പൊക്കാത്തതാണ്. അതുകൊണ്ട് അറിയാതെ പോലും എൻ്റെ കൈ പൊങ്ങാതിരിക്കാൻ വേണ്ടിയാ ഞാൻ എൻ്റെ 2 കൈയും കെട്ടി ഇതുപോലെ ഞാൻ അവിടെ ഇരുന്നത്. കാരണം ഇപ്പോൾ ഞാൻ കൈ പൊക്കിയ വീട്ടിൽ ചെന്നാൽ അവൾ എൻ്റെ കൈ വെട്ടുവച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ വിശുദ്ധ വിഷയമാക്കുക. പരിസയരും നിയമജ്ഞരുമെല്ലാം ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി വന്ന് ചോദിക്കുകയാണ്, ഒരുവന് ഭാര്യ ഉപേക്ഷിക്കാൻ സാധിക്കും? ഈശോയോടുള്ള സ്നേഹം കൊണ്ടോ കൂടുതൽ അറിയാനുള്ള ആഗ്രഹം കൊണ്ടോ അല്ല അവർ ഈശോയുടെ അടുത്ത് ചെന്നതും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മറിച്ച് അവർ ചോദിക്കുന്നതിൻ്റെ കാരണം ഇതാണ്: അവനെ എങ്ങനെയെങ്കിലും കുടുക്കി അവനെ കല്ലെറിഞ്ഞ് കൊല്ലാനോ മറ്റു തരത്തിൽ കൊല്ലാനോ അവർക്ക് ഒരു കാരണം വേണം. ഈശോയ്ക്ക് അതറിയാം. ഈശോയോട് ഇവര് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും പലതരത്തിലുള്ള രീതിയിലുള്ള അടുപ്പം കാണിക്കുന്നതെല്ലാം അവനിലെ കുറ്റം കണ്ടെത്തി അവനെ വധിക്കുവാൻ വേണ്ടി തന്നെ. അതുകൊണ്ട് ഓരോ ചോദ്യങ്ങൾക്കും വളരെ സൂക്ഷിച്ചാണ് ഈശോ ഉത്തരം. ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിയമത്തിൽ ഇത് വായിക്കുന്നു? ഉടനെ അവർ പറയുകയാണ്, മോശ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സമ്മതപത്രം കൊടുത്ത്, ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യ ഉപേക്ഷിക്കാം. ഉടനെ ഈശോ പറയും, അത് വലിയ ഒരു തെറ്റിദ്ധാരണയാണ്. മോശ അതുകൊണ്ടൊന്നും എഴുതിയത്, നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് മോശ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു നിയമം എഴുതിയുണ്ടാക്കിയത്. അനാദി മുതലേ ഇങ്ങനെ എന്തായിരുന്നു ഈശോ പറഞ്ഞു നോക്കിയത്. കാരണം ഈശോയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഈ ചോദ്യത്തിന് വലിയ ഒരു രഹസ്യമുണ്ട്. ഇവനെ കുഴിയിൽ ചാടിക്കണം, ഇവനെ കുറ്റക്കാരനെ കണക്കാക്കണം എന്ന് കണ്ടിട്ടില്ല. കാരണം ഈശോ പറയുകയാണ്, ഭാര്യയെ ഒരു ഉപേക്ഷിക്കാൻ സാധിക്കും എന്ന് ഈശോ പറഞ്ഞാൽ ഉടനെ ഇവർ ജനങ്ങളോട് മുഴുവൻ പറയാൻ തുടങ്ങി. നോക്കൂ, ഇവൻ പഠിപ്പിച്ചത് മുഴുവനും ഭാര്യ ഉപേക്ഷിക്കരുത്, സ്നേഹിക്കണം, ഒരു കാരണവശാലും ആരെ ഉപദ്രവിക്കരുത്, ശത്രുക്കളെ പോലും സ്നേഹിക്കണം എന്ന് പറയുന്നവൻ സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കുവാൻ വേണ്ടി ഉപേക്ഷിക്കുന്നത് യാതൊരു കുഴപ്പവുമില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതുണ്ടോ എന്ന് ഇവർക്ക് ജനങ്ങളോട് പറയാം. ഇനി ഈശോ പറയുകയാണ്, അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് പറയാം, കണ്ടോ, ഇവൻ മോശയുടെ നിയമത്തിന് എതിരാണ്. മോശ നമുക്ക് നൽകിയിരിക്കുന്നു ഉപേക്ഷാപത്രം കൊടുത്ത് ഒരു ഭാര്യ ഉപേക്ഷിക്കാൻ. അങ്ങനെയെങ്കിൽ ഇവൻ മോശയുടെ നിയമത്തിന് എതിരായതിനാൽ ഇവൻ കുറ്റക്കാരനാണ്. അപ്പൊ ഏത് രീതിയിൽ ഉത്തരം പറഞ്ഞാലും യേശുവിനെ കൊടുക്കണം എന്നൊരു ചിന്ത അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോ അവരോട് മറുപടി പറയുന്നത് എങ്ങനെയാണ്? മോശ നിങ്ങൾക്ക് അങ്ങനെ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ്. എന്നാൽ ആദ്യമേ ഇങ്ങനെയല്ലായിരുന്നു. ഒരുവൻ സ്വന്തം പിതാവിനെയും മാതാവിനെ ഉപേക്ഷിച്ച് സ്ത്രീയോട് ചേരുകയും അവരിരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുന്നതാണ് പറയുക.
അതുകൊണ്ട് തന്നെ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അപ്പോൾ ഉപേക്ഷിക്കണമെന്നും ഉപേക്ഷിക്കേണ്ട എന്നല്ല പറയാം, മറിച്ച് ദൈവം യോജിപ്പിച്ചത് മനുഷ്യന് വേർപെടുത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായം 18-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവിടുത്തെ പറയുക, മനുഷ്യൻ ഏകനായിരിക്കുന്നത് എന്ന് കരുതി അവന് ആരെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അവിടുത്തെ പറയുന്നത് എങ്ങനെയാണ്? അവന് ചേർന്ന ഇണയെ നൽകും. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തില് ഉള്ള ജീവിത പങ്കാളി എന്ന് പറയുന്നത് നമുക്ക് ചേർന്നതാണ്. നമുക്ക് ഈ ജീവിത പങ്കാളി മാത്രമേ ചേരൂ എന്ന് ദൈവത്തിന് അറിയാം. അങ്ങനെ ചേർന്ന ഇണയെ നൽകിയവനാണ് ദൈവം. അതുകൊണ്ട് തന്നെ ദൈവം നൽകിയ ആ ഇണയെ അത്രമേൽ കണ്ട് സ്നേഹിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ അമ്മച്ചിമാർക്കൊക്കെ പറയാനുണ്ടാകും, എൻ്റെ ജീവിത പങ്കാളി ഭയങ്കര കുടിയനാണ്, കുടുംബം നോക്കാത്തവനാണ്, ഒരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നോക്കാത്തവനാണ്, പലതരത്തിലുള്ള കുറവും കുറ്റവും പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈശോ പറയുകയാണ്, ഇവനാണ് നിനക്ക് ചേർന്ന തുണ. ഇവനാണ് നിനക്ക് ചേർന്ന തുണ. ഇവന് പകരം വേറെ ആര് വെച്ചാലും ഒരു പക്ഷെ നിന്റെ കുടുംബിനെ തകരാം. അതുപോലെ തന്നെ അപ്പച്ചന്മാരോട് ഈശോ പറയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നിനക്കുള്ളവളാണ് നിന്റെ ജീവിതത്തിലെ ചേർന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള. ഒരു പക്ഷേ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയില്ലായിരിക്കാം, നന്നായിട്ട് വീടൊക്കെ ശുദ്ധിയാക്കിയിടാൻ അറിയാൻ പാടില്ലായിരിക്കും, ക്രമീകരിക്കാൻ അറിയില്ലായിരിക്കും, ചിലപ്പോൾ അലക്കാനും തേക്കാൻ അറിയില്ലായിരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ അറിയില്ലാത്തതായിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ചേർന്ന തുണ ഇപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന ആളാണ്. പലപ്പോഴും നമുക്ക് ജീവിത പങ്കാളിയുടെ കുറ്റങ്ങൾ കണ്ടെത്താൻ നമുക്ക് വലിയ ത്വര. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ദിവസം ഞങ്ങളിങ്ങനെ ധ്യാനിപ്പിക്കുന്നതിന് സഹായിക്കാൻ വേണ്ടി പോയിരുന്ന കാലമുണ്ട്. അങ്ങനെ ധ്യാനിപ്പിക്കാൻ പോകുന്നതിനിടയ്ക്ക് ഒരു ധ്യാനഗുരു പറയുകയാണ്, ഒരു ചേച്ചി വന്നിട്ട് സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ വാദപോരാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛോ, ഇന്നിന്ന കുറവുകളുള്ള ആൾ, ഇന്നിന്ന പ്രശ്നങ്ങളുള്ള ആൾ, ഈ അദ്ദേഹം എല്ലാ തരത്തിലും എനിക്ക് ശല്യമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് അയാൾ ചോദിച്ചു, മകളെ, നിന്റെ മകനായിരുന്നു ഇതെങ്കിൽ നീ അവനെ കുറിച്ച് ഇതുപോലെ കുറ്റം പറയും? അവൾ പറഞ്ഞു, ഇല്ല. നിന്റെ അപ്പച്ചനെ കുറിച്ചായിരുന്നു ഇങ്ങനെയെങ്കിൽ നീ ഇതുപോലെ കുറ്റം പറയും? ഇല്ല. അതിന് കാരണം അവൾ അമ്മച്ചി പറഞ്ഞത്രേ, രണ്ടും എൻ്റെ രക്തമാണ്, രണ്ടും എൻ്റെ രക്തമാണ്. കാരണം എൻ്റെ അപ്പച്ചൻ എത്ര പോരായ്മകളാണെങ്കിലും എത്ര പ്രശ്നങ്ങളുള്ളതാണെങ്കിലും എൻ്റെ അപ്പൻ തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ മകനും. അങ്ങനെയെങ്കിൽ മകളെ, ഒരു കാര്യം മനസ്സിലാക്കുക, അനാദി മുതലേ ദൈവം നിനക്ക് വേണ്ടി ചേർത്ത് വെച്ച ആളാണ് നിന്റെ ജീവിത പങ്കാളി. കാരണം ദൈവം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്, നിനക്ക് ചേർന്ന ഇണയാണ് നൽകുക, നിനക്ക് ഇവൻ മാത്രമേ ചേരൂ. അതുകൊണ്ട് നീ അതിൽ തൃപ്തിപ്പെടുവാൻ പഠിക്കുക. ആ ചേച്ചി ഒന്നുമില്ലാതെ എഴുന്നേറ്റ് പോയി എന്നാണ് പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന ആളാണ് നമ്മുടെ ജീവിത പങ്കാളി. ഒരു കാരണവശാലും ജീവിത പങ്കാളിയെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ദൈവം സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് എഴുതി വയ്ക്കുക. ഈശോ പറയുന്നു, ദൈവം യോജിപ്പിച്ചത് മനുഷ്യനെ വേർപെടുത്താൻ യാതൊരു തരത്തിൽ അധികാരമില്ല. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കാനുള്ള ദിവസങ്ങളാണ്. ഒരു പക്ഷേ കൊറോണ എന്ന വൈറസ് നമ്മളെ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി വിഷമതകൾ നമുക്കുണ്ട്, ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ട്. എന്നിരുന്നാൽ പോലും ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പ്രകാരം പറഞ്ഞു, അച്ഛോ, സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും സൗന്ദര്യവും സൗഹൃദവും ഞാൻ അനുഭവിച്ചത് ഈ ദിവസങ്ങളിലാണ്. കാരണം എൻ്റെ മക്കളോടൊപ്പം ഞാൻ ഇരിക്കുന്നു, എന്നും എല്ലാവരും തിരക്കിലാണ്. അച്ഛൻ, ഞാൻ ജോലിക്ക് പോകും, എൻ്റെ ഭാര്യ അടുക്കളയിലേക്ക് പോകും, എൻ്റെ മക്കൾ പഠിക്കാൻ പോകും. ഞങ്ങൾ വളരെ ചുരുക്ക സമയത്തേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് തമാശ പറയുന്നുണ്ട്, ഒരുമിച്ചിരുന്ന് TV കാണുന്നുണ്ട്. എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ്. അച്ഛൻ, ഞങ്ങൾ ഒരുമിച്ചല്ലാതെ ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുരന്തങ്ങൾ പോലും ഒരു പക്ഷേ നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളി നമുക്ക് അനുഗ്രഹമാണ്.
പല കാര്യങ്ങളാലും നമ്മൾ അനുഗ്രഹിക്കും.